ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഗിൻസോ ഗെയിമർ. അപ്പോൾ ഗൈസ് നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഫ്രീ ഫയർ അടുത്തായിട്ട് മെക്ലാറൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാൻഡുമായിട്ട് കൊളാബറേഷൻ നടത്താൻ പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് ലെജൻഡറി കാർ സ്കിന്നും അതുപോലെ തന്നെ മോൺസ്റ്റർ ട്രക്കിൻ്റെ സ്കിൻ അതുപോലെ തന്നെ കുറേ റിവാർഡ്സ് കിട്ടുന്നുണ്ട്. അതിനെ പറ്റിയിട്ടും പിന്നെ നമ്മുടെ അടുത്തായിട്ട് നമ്മുടെ ഗെയിമിൽ വരാൻ പോകുന്ന ഒരു സൂപ്പർ കാർ ഇവൻറ്റിനെ പറ്റിയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മച്ചാന്മാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൾ ഇടുകയാണെങ്കിൽ ഞാനിടുന്ന ഇതുപോലത്തെ ഇൻഫർമേറ്റീവായ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സൂപ്പർ കാർ ഇവൻറ്റിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഇത് വേറൊരു സർവറിൽ എന്താണ്. അപ്പോൾ നമ്മുടെ സർവറിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പേരും അതുപോലെ തന്നെ റിവാർഡ്സൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇവൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഇവൻറ്റിൽ നമ്മുടെ അടുത്ത് 3 ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പോൾ 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൽ കറക്റ്റ് ആൻസർ തന്നെ കൊടുക്കാനൊന്നുമില്ല, റാൻഡം ആൻസർ കൊടുത്താൽ മതി. റാൻഡം ആൻസർ കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു റിവാർഡ് കിട്ടും. അപ്പോൾ എനിക്കിതിൽ ഗോൾഡ് റയൽ വൗച്ചറാണ് കിട്ടിയത്. അപ്പോൾ ഈ എന്തായാലും ഇന്ത്യൻ സർവറിലേക്ക് വരുമ്പോൾ റിവാർഡ്സും പേരൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ ഗെയിമിൽ ഇനി അടുത്തായിട്ട് മെക്ലാറൻ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡായിട്ടുള്ള കൊളാബറേഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നമുക്ക് ഈ ഗെയിമിൽ കുറേ റിവാർഡ്സൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും ഒരു മോൺസ്റ്റർ ട്രക്കിൻ്റെ സ്കിന്നും അതുപോലെ തന്നെ ഒരു പാരച്യൂട്ടിൻ്റെ സ്കിന്ന്, ഒരു സർഫ് ബോർഡിൻ്റെ സ്കിന്ന്, അതുപോലെ തന്നെ ഡ്രാഗപ്പൻ്റെ ഒരു സ്കിന്ന്. പെറ്റിൻ്റെ സ്കിന്നാണ്, പെറ്റിനല്ല. പിന്നെ ഒരു കാറിൻ്റെ സ്കിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി ഈ റിവാർഡ്സാണ് നമുക്ക് ഈ കൊളാബറേഷനോടനുബന്ധിച്ച് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ ഗൈസ്, ലവ് യു ഓൾ.